ഇത് നോർമൽ മെക്കാനിക്കൽ പെൻസിൽ. ഇതാണ് യൂണിബോളിൻ്റെ കുരു ടോഗ മെക്കാനിക്കൽ പെൻസിൽ. ഇതിനെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്തൊരു ഗിയർ മെക്കാനിസം വരുന്നുണ്ട്. അതിൻ്റെ പേരാണ് കുരു ടോഗ എഞ്ചിൻ. ഈ മെക്കാനിസം നമ്മുടെ ലെഡിനെ കറക്കും, അപ്പോൾ അതെപ്പോഴും ഷാർപ്പായിട്ടിരിക്കും. അങ്ങനെ ഒരു ഈവൻ റൈറ്റിംഗ് എക്സ്പീരിയൻസ് കിട്ടുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിൻ്റെ മുകളിലായിട്ടൊരു ഇറേസർ വരുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന വേരിയൻറ്റ് 0.5 mm ലെഡ് ഇടാൻ പറ്റുന്ന വേരിയൻ്റാണ്. ഇതിന് തന്നെ പല ടൈപ്സും അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150 rupees ആണ്. ആമസോണിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്യാം.